നടി ശ്രീദേവിയുടെ കടുത്ത ആരാധകനായിരുന്നു സംവിധായകൻ രാം ഗോപാൽ വർമ്മ. ശ്രീദേവിയുടെ അഭിനയ മികവിനെയും സൗന്ദര്യത്തെയും ഇദ്ദേഹം ഏറെ പുകഴ്ത്തുമായിരുന്നു. 2018 ശ്രീദേവി മരിച്ച സമയത്ത് നടിയോട് തനിക്കുള്ള ഭ്രാന്തമായ ആരാധനയെക്കുറിച്ചും രാം ഗോപാൽ വർമ്മ തുറന്നെഴുതി. അന്നിത് വലിയ തോതിലൊക്കെ ചർച്ചയായി മാറിയ ഒന്നുമായിരുന്നു. സംവിധായകന്റെ വാക്കുകൾ വീണ്ടും സോഷ്യൽ മീഡിയയിൽ കൂടി വൈറലായി മാറുകയാണ്. സിനിമയിലെ താരതിലക്കത്തിനുമപ്പുറം ശ്രീദേവി അനുഭവിച്ച പ്രശ്നങ്ങൾ ഇദ്ദേഹം ആ ഒരു കുറിപ്പിലൂടെ അന്ന് തുറന്നെഴുതിയിരുന്നു. ശ്രീദേവിയുടെ അമ്മയുടെ ചികിത്സാകാലം, ശ്രീദേവിയിൽ അമ്മയുടെ മരണമുണ്ടാക്കിയ ആഘാതം, ശ്രീദേവിയുടെ സഹോദരിയുമായി ഉണ്ടായ സ്വത്ത് തർക്കം, സിനിമാ നിർമ്മാതാവ് കൂടിയായ ഭർത്താവ് ബോണി കപൂറുമായി അടുത്ത സാഹചര്യം തുടങ്ങി ശ്രീദേവിയുടെ ജീവിതത്തിലെ പല ഘട്ടങ്ങൾ ഇദ്ദേഹം അന്ന് തുറന്നെഴുതി. തെലുങ്കിൽ NTRനൊപ്പം സിനിമകളിൽ അഭിനയിക്കുന്ന കാലത്താണ് ശ്രീദേവിയുമായി രാം ഗോപാൽ വർമ്മ സൗഹൃദത്തിലാകുന്നത്. നടിയെ തന്റെ സിനിമകളിൽ നായികയാക്കണമെന്ന് ഇദ്ദേഹം ആഗ്രഹിക്കുകയും ചെയ്തു. അതാണ് വാസ്തവം. ശിവ എന്ന സിനിമയിൽ നാഗാർജുനയുടെ നായികയായി ശ്രീദേവിയെ കൊണ്ടുവരുവാൻ ഇദ്ദേഹം ശ്രമിച്ചിരുന്നു. എന്നാൽ പക്ഷേ ഈയൊരു ശ്രമം ഫലം കണ്ടില്ല. ശ്രീദേവി മറ്റു സിനിമകളുടെ തിരക്കിലായതിനാൽ ശ്രീദേവിക്ക് പകരം അമലയെ ശിവ എന്ന ചിത്രത്തിൽ നാഗാർജുനയുടെ നായികയാക്കി രാം ഗോപാൽ വർമ്മ. എന്നാൽ പക്ഷേ പിന്നീട് ഗോവിന്ദ ഗോവിന്ദ എന്ന തെലുഗു സിനിമയിൽ ശ്രീദേവിയെ നായികയാക്കുവാനും രാം ഗോപാൽ വർമ്മയ്ക്ക് സാധിക്കുകയും ചെയ്തു. നാഗാർജുന തന്നെയായിരുന്നു ഈ ചിത്രത്തിലും നായകനായി എത്തിയത്. രാം ഗോപാൽ വർമ്മയ്ക്ക് തന്നോട് ഗാഢമായുള്ള ആരാധനയെക്കുറിച്ച് ശ്രീദേവിക്ക് അറിയാമായിരുന്നു. എന്നാൽ പക്ഷേ ഇതിനെ പ്രോത്സാഹിപ്പിക്കുവാൻ ശ്രീദേവി തയ്യാറായതുമില്ല. ഇക്കാര്യത്തിൽ അല്പം ജാഗ്രതയും ശ്രീദേവി കാണിച്ചിരുന്നു. ശ്രീദേവിയെക്കുറിച്ച് നിരന്തരം വരുന്ന ഗോസിപ്പുകളായിരുന്നു ഇതിന് കാരണം. ശ്രീദേവിയെ ഗോസിപ്പുകൾ വേട്ടയാടിയ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അതേസമയം 2018 ശ്രീദേവി മരിക്കുന്നത്. ദുബായിൽ ബന്ധുവിന്റെ വിവാഹത്തിനെത്തിയതായിരുന്നു നടി. താമസിച്ച ഹോട്ടൽ മുറിയിലെ ബാത്ടബിൽ മുങ്ങി മരിച്ച നിലയിലാണ് ശ്രീദേവി കാണപ്പെട്ടത്. ശ്രീദേവിയുടെ മരണത്തെ തുടർന്ന് പല അഭ്യൂഹങ്ങളും അന്ന് പുറത്തു വന്നിരുന്നു. ശ്രീദേവിയുടെ മരണത്തിൽ ദുരൂഹത ആരോപിക്കപ്പെട്ടുവെങ്കിലും പിന്നീട് ഇവർക്ക് കെട്ടടങ്ങുകയായിരുന്നു. മൺമറഞ്ഞു പോയെങ്കിലും ശ്രീദേവിയെ മറക്കുവാൻ ആരാധകർക്കൊന്നും കഴിഞ്ഞിട്ടില്ല. ഒരു കാലത്തെ സ്വപ്ന നായികയായിരുന്നു ശ്രീദേവി. ശ്രീദേവി പിന്നീട് കോസ്മെറ്റിക് സർജറിയിലൂടെ മൂക്കിന് മാറ്റം വരുത്തിയതിനു ശേഷം നടിയുടെ ജനപ്രീതി വീണ്ടും കൂടുകയായിരുന്നു. വശ്യമായ സൗന്ദര്യവും അഭിനയ മികവും ശ്രീദേവിയെ കരിയറിൽ ഉയരങ്ങളിൽ കൊണ്ടെത്തിച്ചു. ശ്രദ്ധേയമായ കഥാപാത്രങ്ങൾ നടിയെ തുടരെ തുടരെ തേടിയും വന്നു. സൂപ്പർ താരങ്ങൾ ശ്രീദേവിയുടെ നായകനാകാൻ ആഗ്രഹിച്ചിരുന്നു. നായകന്മാർക്ക് ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന താരമൂല്യം ശ്രീദേവിക്കുണ്ടായിരുന്നു. ക്യാമറയ്ക്ക് മുന്നിൽ വിസ്മയിപ്പിക്കുന്ന ശ്രീദേവി പക്ഷേ ഷൂട്ട് കഴിഞ്ഞാൽ അധികം സംസാരിക്കാത്ത അന്തർമുഖിയുമായിരുന്നു. അതേസമയം തന്നെ ആഘോഷിക്കപ്പെട്ട നടിയാണെങ്കിൽ പോലും ശ്രീദേവിയുടെ സ്വഭാവ പ്രകൃതിയെക്കുറിച്ച് പല അഭിപ്രായങ്ങളും സിനിമാ രംഗത്ത് നിലനിന്നിരുന്നു. തന്റേതായ ചില ഈഗോകളും നടിക്കുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. തന്റെ സിനിമയിൽ മറ്റൊരു നായികാ നടി തിളങ്ങുന്നത് ശ്രീദേവിക്ക് ഒരിക്കലും അംഗീകരിക്കുവാൻ പറ്റില്ലായിരുന്നു. അധികം ആരോടും ഇടപഴകാത്ത ശ്രീദേവിയുടെ പ്രകൃതിയെക്കുറിച്ച് ഭർത്താവ് ബോണി കപൂറും സഹപ്രവർത്തകരും നേരത്തെ സംസാരിച്ചിട്ടുമുണ്ട്. ബോളിവുഡിലും തെലുങ്ക് സിനിമാ രംഗത്തും ശ്രീദേവി ഒരു കാലത്തെ താരറാണിയുമായിരുന്നു. തമിഴിലും കന്നഡയിലും അടക്കം തിളങ്ങിയ ശ്രീദേവി മലയാളത്തിലും അഭിനയിച്ചിട്ടുണ്ട്. നിർമ്മാതാവ് ബോണി കപൂറിനെയാണ് ശ്രീദേവി വിവാഹം ചെയ്യുന്നത്. ബോണിയുടെ ആദ്യ വിവാഹ ബന്ധം നിലനിൽക്കവെയാണ് ശ്രീദേവി ഇദ്ദേഹവുമായി അടുക്കുന്നത്. ശ്രീദേവി ഗർഭിണിയായതോടെ ആദ്യ ഭാര്യ ബന്ധം പിരിഞ്ഞുവെന്നാണ് അന്ന് പുറത്തു വന്ന റിപ്പോർട്ടുകൾ. ശ്രീദേവിയുടെയും ബോണി കപൂറിന്റെയും മൂത്തമകൾ ജാൻവി കപൂർ എന്ന സിനിമാ രംഗത്ത് സജീവമാണ്. ഇളയമകൾ ഖുഷി കപൂറും സിനിമ കരിയറാക്കി കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ ആർച്ചീസ് എന്ന സിനിമയിലൂടെയാണ് ഖുഷി കപൂർ സിനിമാ രംഗത്ത് നായികയായി തുടക്കം കുറിച്ചത്. കൂടുതൽ വാർത്തകൾക്കായി B4 ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.